ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കിളി മുട്ട ഇട്ടേണ്ട കാണിച്ചായിരുന്നു, ഞങ്ങളുടെ ലവ് ബേർഡ്. അതിൻ്റെ പാർട്ട് 2 ആണ് ഇന്ന്. ഇപ്പോൾ അന്നേരം ഒരു മുട്ടയായിരുന്നു, ഇപ്പോൾ 4 മുട്ട ആയിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട വിരിഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയ കിളി കുഞ്ഞ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. പിന്നെ അടുത്തിട്ട് പാർട്ട് 3 ആയിട്ടിടും. അത് കിളി വലുതാവണേൻ്റെ ആണ്. ഡേ ബൈ ഡേ ആയിട്ട് ആ കിളിക്കുഞ്ഞുങ്ങളെല്ലാം വലുതാവുന്നതിൻ്റെ ഇനി ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിൽ പോകാം. ഓക്കെ, ഇതാട്ടോ നമ്മുടെ 2 കിളികൾ. പിന്നെ ആ കുടത്തിൻ്റെ ഉള്ളിലേക്ക് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം ഇപ്പോൾ എത്ര മുട്ടയുണ്ടെന്ന്. ഇപ്പോൾ നമുക്ക് 3 മുട്ടയുണ്ട്. ഇപ്പോൾ 3 മുട്ടയുണ്ട് കേട്ടോ. അടുത്തിട്ട് 4ാമത്തെ മുട്ട ഇടുന്ന എൻ്റെ വീഡിയോ കാണിച്ചു തരാം. കിളി കയറിപ്പോയി. ഇപ്പോൾ നമ്മുടെ കിളി ടോട്ടല് 4 മുട്ട ഇട്ടിട്ടുണ്ട്. ആ കിളി ഇപ്പോൾ അടയിരിക്കാണ് കയറിപ്പോയി. ഇനി അടുത്ത് ആ മുട്ടയിന് വിരിയണേൻ്റെ ഒരു വീഡിയോ കാണിക്കട്ടെ ഇനി. അപ്പോൾ അങ്ങനെ നമ്മുടെ ലവ് ബേർഡിൻ്റെ മുട്ട വിരിഞ്ഞിട്ടുണ്ട്. എങ്കിൽ ആ മുട്ടേൻ്റെ ഇടയ്ക്ക് ഒരു പിങ്ക് കളർ കാണുന്നില്ല, അതാണ് ലവ് ബേർഡിൻ്റെ കുഞ്ഞ് കേട്ടോ. നമ്മുടെ ഫീമെയിൽ കയറി വരും കേട്ടോ. ഇതാണ് ഫീമെയില്. ഓക്കെ, അത് അവിടെ ഇരിക്കാനായിട്ട് കയറി പോവാട്ടോ. ഇപ്പോൾ ഓക്കെ, അത് വീണ്ടും ഇറങ്ങി വന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. പിന്നെ വേറൊരു മുട്ടയും കൂടിയും ക്രാക്കായി നിൽക്കുന്നുണ്ട്, അതും വിരിയായിരിക്കും പെട്ടെന്ന്. പിന്നെ ഈ കിളി കുഞ്ഞുങ്ങളൊക്കെ വലുതാവണേൻ്റെ ഡേ ബൈ ഡേ ആയിട്ട് പാർട്ട് 3 ആയിട്ടാണ് ഞാനിടുക. പിന്നെ ആ ഇരുന്നിട്ടുണ്ടാട്ടെ. പിന്നെ മെയില് ഓക്കെ, നമ്മുടെ ഫീമെയിൽ അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കാണാം ലവ് ബേർഡിൻ്റെ കുഞ്ഞിനെ. കണ്ണൊന്നും തുറന്നിട്ടില്ല കേട്ടോ. പിന്നെ ആ മുട്ട നന്നായി ക്രാക്ക് ആയിട്ടുണ്ട്, അതും വിരിയായിരിക്കും പെട്ടെന്ന്. ഓക്കെ, അപ്പം ഞാനിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.